ഒരിക്കൽ നേർമാതൽ പോക്കും, പക്ഷേ അതിനരികിൽ നീയോ ഞാനോ ഉണ്ടാവില്ല. പക്ഷേ ഒന്നുറപ്പാണ്, ആ പൂക്കളിൽ ആമയുടെ ഓർമ്മകൾ ഒരു ചുവന്ന വരയായി തന്നെ കാണും. ഞാനാ. അസത്ത് മതില് റോസാച്ചെടി കൊണ്ടുവന്നോ ബഷീറ്? നാരായണി, ഞാൻ ചുംബിക്കുകയായിരുന്നു. മതിലില്ലോ? അല്ല, പിന്നെ ഓരോ പൂവിലും. ദൈവമേ, എനിക്ക് കരച്ചില് വരുന്നു. നാരായണി, എന്തോ? എന്നാ ദാ വരുന്നു. കിട്ടിയോ? കിട്ടി. ഞാൻ പൂക്കളെല്ലാം നുള്ളിയെടുത്ത് വെക്കാൻ പോകുകയാ. എവിടെ? ഹൃദയത്തിനുള്ളിൽ. എപ്പോഴും മതിലിന്റെ മുകളിൽ നോക്കണം. ഞാൻ ഉണക്കാൻ പെടും. ഞാനത് നോക്കിയിരിക്കും. കണ്ടാ വരുവോ? വരും. ആളെ മനസ്സിലായില്ലേ? വൈക്കം മുഹമ്മദ് ബഷീർ. ഓർമ്മദളങ്ങളിൽ അക്ഷരകാന്തിയാൽ ഇന്ദ്രജാലം തീർത്ഥമായ ദിനങ്ങളെ, മഞ്ജുളരാഗവികാരഭാവങ്ങളെ ഉള്ളോർത്തിരിക്കുന്നു നാദവാഹക. പാണർത്തികഴ്ത്തിയ ചന്തുവിൻ്റെ നേരിൻ വെളിച്ചം പകർന്ന കഥ, ഒരു വടക്കൻ വീരഗാഥ. അംഗം ജയിച്ചു വന്നാൽ ആർച്ചേനി ചന്തുചേകവർക്ക് സ്വന്തം. സത്യം. അംഗം ജയിച്ച അഹങ്കാരക്കുതിപ്പിൽ കുത്തുവിളക്കിലേക്കാരോമ വീഴേ, ഒരുളറിയാത്തവർ ചതിയെന്നു ചൊല്ലി ചരിത്രത്തെ ചതിയനായി വാണു ചന്തു. ഉൾനടുക്കത്തിൻ കഥ ചൊന്ന കാതിക, സത്യത്തിനെപ്പോഴും എന്തു ഭംഗി. വശ്യമോഹവശങ്കരി ഇവൾ ഗൂഢരാഗവിലാസിനി, രാജനീതി കവർന്ന നൊമ്പര പൂവിതൾ വൈശാലി. जलबिम्बाय विद्महे नीलपुरुषाय धीमहि तन्नो वरुण प्रचोदयात्. മഴമഴയായി മേഘങ്ങൾ പൂപ്പൊഴിക്കുന്നേ, അംഗരാജ്യത്തിന്റെ അവകാശി പിറക്കേണ്ടത് കുലമഹിമയും വർണ്ണമഹിമയുമുള്ള ക്ഷേത്രത്തിൽ തന്നെ വേണം. ഇരുൾമുഖ പൊരുളഴിയുന്ന കഥ ഒരു നവനിർവൃതിയായുണരേ, കഥ നിറയും അനുഭവമായി MT എന്ന രണ്ടക്ഷര പ്രഭ.
കറുത്തമ്മ യാത്ര ചോദിക്കാൻ വന്നതായിരിക്കും അല്ലേ? ഇതുവരെ നാം ഒരുമിച്ചായിരുന്നു. ഇനി ഞാൻ ഒറ്റയ്ക്കാണ്. എന്തെങ്കിലും കൊല്ലാതെ കൊച്ചു മുതലാളി, എന്റെ കൊച്ചു മുതലാളി, എന്തിനാ നമ്മൾ കണ്ടുമുട്ടിയത്? ഞാൻ എന്നും ഇവിടെ ഇരുന്ന് കറുത്തമ്മയെ ഓർത്ത് ഉറക്ക പാടും. എന്നിട്ട് നല്ല നിലാവുള്ള രാത്രികളിൽ ഈ കടപ്പുറത്തൊക്കെ പാടി നടക്കും. അങ്ങനെ ഞാൻ ചങ്കു പൊട്ടിച്ചാകും. എന്റെ കൊച്ചു മുതലാളി. എത്ര വികാര വിചാര ഹർഷങ്ങൾ പൂ അക്ഷരപ്പൂവിൻ ഉടയാട ചാർത്തിയോ എന്നു നീ സങ്കൽപ്പ സൗന്ദര്യ ശില്പി നിന്നഭിമാനമാകുന്നു മലയാളമേ. വെറുതെ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ